ദ്രീയതേ ഇതി ധർമ്മ. ധർമ്മത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. എന്താണ് ധർമ്മം? ധർമ്മത്തെക്കുറിച്ച് നമ്മുടെ മഹാന്മാർ പറഞ്ഞിരിക്കുന്നത് ദ്രീയതേ ഇതി ധർമ്മ എന്നാണ്. ദ്രീയത എന്ന് പറഞ്ഞാൽ ധാർമ്മികമായ, അതായത് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും ഒക്കെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നതായതുകൊണ്ടാണ്, നമ്മെ ചുമന്നുകൊണ്ടു പോകുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നതാരോ അദ്ദേഹമാണ് ധർമ്മം എന്ന് പറയുന്നത്. ഈ ധർമ്മത്തെക്കുറിച്ച് ചാണക്യൻ പറഞ്ഞിരിക്കുന്നത് സുഖസ്യ മൂലം ധർമ്മം എന്നാണ്. ധർമ്മമാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനമായ വസ്തു എന്നാണ്. അപ്പം ജീവിതത്തിൽ ധർമ്മത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ചുരുക്കം. ഈ ധർമ്മമാണ് നമ്മളെ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്നത്. രാമൻ ധർമ്മത്തിൻ്റെ അവതാരമായിരുന്നു എന്ന് നാം കേട്ടിട്ടുണ്ടല്ലേ. ശ്രീരാമൻ ധർമ്മവിഗ്രഹമായിരുന്നു. ധർമ്മത്തെയാണ് വിഗ്രഹം, ധർമ്മത്തിൻ്റെ ഒരു വിഗ്രഹം തന്നെയായിരുന്നു ശ്രീരാമൻ എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. ഈ ധർമ്മത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. എല്ലാ ധാർമ്മികമായ സുഖങ്ങൾക്കും അടിസ്ഥാനമായിരിക്കുന്ന ഈ ധർമ്മത്തിന് 4 കാലുകളുണ്ട് എന്ന് വേദങ്ങൾ പറയുന്നു. ധർമ്മത്തിൻ്റെ ഒന്നാമത്തെ പാദം സത്യമാകുന്നു. അതായത് 2 മുഖമുണ്ടായിരിക്കരുത് നമുക്ക്. നമ്മൾ സത്യവാനാണെങ്കിൽ മാത്രമേ ധർമ്മത്തിൻ്റെ 1/4 ഭാഗം നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. ഇനി ധർമ്മത്തിൻ്റെ 2 ഭാഗം നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് അതിൻ്റെ ധർമ്മത്തിൻ്റെ രണ്ടാമത്തെ ഗുണം നമുക്കുണ്ടായിരിക്കണം. അത് ഇന്ദ്രിയ നിഗ്രഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 4 കാലുള്ള ധർമ്മത്തിൻ്റെ ആദ്യ പാദം സത്യം, രണ്ടാമത്തേത് ശൗചം, അതായത് ഇന്ദ്രിയ നിഗ്രഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രിയ നിഗ്രഹം എപ്രകാരമാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കറിയാം. അതായത് ഒരു ആമ എപ്രകാരം തൻ്റെ അവയവം ശരീരത്തിനകത്തേക്ക് വലിക്കുന്നുവോ അതുപോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ ഭൂമധ്യത്തിലേക്ക് ഒതുക്കണമെന്നാണ് പറയുന്നത്. ആവശ്യമുള്ള സംഗതികൾക്ക് വേണ്ടി മാത്രം നമ്മൾ നമ്മുടെ ആത്മീകമായ ശക്തി, അതായത് മനഃശക്തി എന്ന് പറയും, ഈ മനഃശക്തി ചെലവായി പോകുന്നുണ്ട് നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്നും. ഈ മനഃശക്തിയെ സംരക്ഷിക്കുന്നവന് മാത്രമാണ് ഇന്ദ്രിയ നിഗ്രഹം സാധ്യമാകത്തുള്ളൂ. അടുത്ത പാദം, 3ാമത്തെ പാദം എന്ന് പറഞ്ഞാൽ ദയയാണ്. ഇവിടെയാണ് പലർക്കും അബദ്ധം പറ്റിപ്പോകുന്നത്. കാരണം ഈ ദയ അഥവാ അഹിംസ എന്ന് പറയുന്ന സംഗതി ധർമ്മത്തിന്റെ 3ാമത്തെ പാദമാണ്. ഈ പാദത്തിലാണ് ഭൂമിയിലുള്ള 99% ആൾക്കാരും വീണു പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത് ചെറിയ സംഗതിയല്ല. ഒരാളോട് ദയ കാണിക്കാൻ നമുക്ക് പറ്റും, പക്ഷേ നമുക്കൊരിക്കലും, നമ്മൾ ഒരു നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ നമുക്ക് ദയ കാണിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ കഴിക്കാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് ജന്തുക്കൾ ഹിംസിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അഹിംസയുടെ വക്താക്കളെന്ന് നമുക്കൊരിക്കലും പ്രഘോഷിക്കാൻ കഴിയത്തില്ല. നമ്മൾ അഹിംസാവാദിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശൈവാഹാരം ശീലിച്ച മനുഷ്യനായിരിക്കണം. അപ്പോൾ ധർമ്മത്തിന്റെ 2 പാദങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. 3ാമത്തെ പാദം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അഹിംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും വധിക്കാൻ പാടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ധർമ്മത്തിൻ്റെ 1ാമത്തെ പാദം സത്യം, 2ാമത്തെ പാദം ശൗചം അഥവാ ഇന്ദ്രിയ നിഗ്രഹം, 3ാമത്തെ പാദം ദയ അഥവാ അഹിംസ, 4ാമത്തെ പാദം ദാനമാണ്. അതായത് നാം ഒരാൾക്ക് ദാനം കൊടുക്കുമ്പോൾ അത് തിരിച്ചു കിട്ടാത്തതായിരിക്കണം 1ാമത്തെ കാര്യം. 2ാമത്തെ കാര്യം, ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഒരിക്കലും അവർക്ക് രക്ഷപ്പെടുവാൻ കഴിയാത്ത രീതിയിൽ താഴ്ന്നിരിക്കുന്ന, മാനുഷികമായിട്ട് ഒരുപാട് സഹായങ്ങൾ ആവശ്യമുള്ളവർക്ക് വേണ്ടി പാത്രമറിഞ്ഞേ നമ്മൾ ദാനം ചെയ്യാവൂ. സാധാരണ ഇന്ന് കണ്ടുവരുന്നത് വലിയ ഒരു മൈക്കൊക്കെ വെച്ച് കെട്ടിയിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ വിതരണം ചെയ്യുന്നിട്ട് വീട്ടിൽ പോയിട്ട് നമ്മൾ വിചാരിക്കും അടിപൊളിയായിട്ടുണ്ട്, നല്ല രീതിയിൽ ദാനം ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഇതൊന്നും ദാനമല്ല, ഡംബ് കാണിക്കലാണ്. ദാനം എങ്ങനെയാണെന്ന് ഉചിതമായ പാത്രത്തിൽ ഉചിതമായ സമയത്ത് കൊടുക്കപ്പെടുന്ന ദാനം, നമുക്ക് തിരിച്ചു കിട്ടാത്ത ദാനം. അതായത് നമ്മളെക്കാളും ധനാട്ടിനായ ഒരാൾക്ക് പോയി നമ്മൾ ദാനം കൊടുത്താൽ അത് ദാനമായിട്ട് കണക്കാക്കത്തില്ല, അത് അഹങ്കാരമാണത്, അല്ലേ? അപ്പോൾ കായികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവസ്ഥകളിൽ പെട്ടിരിക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ ദാനം നൽകാവൂ. അത് നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള ആയിരിക്കല്ലേ.
കണ്ണില്ലാത്തവനും കാലില്ലാത്തവനും അസുഖം ബാധിച്ചു കിടക്കുന്നവനും മറ്റു സഹായിക്കാൻ ആരും ഇല്ലാത്തവർക്കും ദാനം ചെയ്യാം. അങ്ങനെയുള്ള ദാനങ്ങളൊക്കെ ചെയ്ത് കൃത്യമായിട്ട് ജീവിക്കുന്നവർക്കാണ് ഈ ധർമ്മത്തിൻ്റെ 4 പാദങ്ങളും അനുഭവിക്കാൻ പറ്റുന്നത്. ഈ ഇപ്രകാരമുള്ള ധാർമ്മികമായിട്ടുള്ളവർക്ക് മാത്രമാണ് ധർമ്മം സുഖമായിട്ട് ഭവിക്കുന്നത്. അപ്പം ധർമ്മം ആകുന്ന ഈ ശരീരം കൊണ്ടുപോകണമെങ്കിൽ, മോക്ഷത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ, പുരുഷാർത്ഥങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രകാരം ധർമ്മത്തിൻ്റെ ഈ 4 പാദങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരുന്ന നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.